ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിൽ പലർക്കും ഉള്ള ഒരു പ്രശ്നമാണ് വിട്ടുമാറാത്ത ചുമ. വരണ്ട ചുമ, കഫക്കെട്ടുള്ള ചുമ, ഇങ്ങനെ പല ബുദ്ധിമുട്ടുകളും നമ്മൾ അനുഭവിക്കാറുണ്ട്. ഈ ചുമ മാറാനും വീണ്ടും വരാതിരിക്കാനുമുള്ള ഒരു മരുന്ന് പണ്ട് കാലങ്ങളിൽ മിക്ക വീടുകളിലും ഉപയോഗിച്ചിരുന്നതാണ് ഈ മരുന്ന്. ചുമ, കഫക്കെട്ട് എന്നിവ പെട്ടെന്ന് മാറാൻ സഹായിക്കും. ഇതിനായി നമ്മൾ കുറച്ച് കുരുമുളക് എടുക്കുക. ഇതിലേക്ക് ചുക്ക്, പിന്നെ ജീരകം ചെറുതായിട്ട് ചൂടാക്കിയിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ജീരകം, കൽക്കണ്ടം, ഇത്രയാണ് ഇതിന് വേണ്ടത്. കൽക്കണ്ടം കുറച്ച് കൂടുതൽ നന്നായിട്ട് മധുരത്തിന് ചേർക്കണം, അല്ലെങ്കിൽ ഒരു കുത്തൽ കാരണം നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇത് നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ടീനിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. എന്നിട്ട് ഇതിൽ നിന്ന് ഓരോ ടീസ്പൂൺ വീതം ഇടയ്ക്കിടയ്ക്ക് കഴിക്കുക, അല്ലെങ്കിൽ 3 നേരം കഴിക്കുക. ഇങ്ങനെ കഴിച്ചാൽ ചുമയും കഫക്കെട്ടും പൂർണ്ണമായിട്ടും മാറുകയും വീണ്ടും വീണ്ടും വരാതിരിക്കാനും നല്ലൊരു മരുന്നാണിത്.